ഞാൻ ഇന്ന് ബറാത്ത് സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബറാത്തിന് നമ്മുടെ വീടുകളിലെല്ലാം എന്തെങ്കിലും ഒരു മധുരം തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഏരിയയിൽ ഒട്ടുമിക്ക വീടുകളിലും ബറാത്തിന് തയ്യാറാക്കുന്ന ഒരു വിഭവമാണിത്. പാലിയേക്ക എന്നാണ് ഇതിന് പറയാറ്. ഇനി ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ബറാത്ത് സ്പെഷ്യലായിട്ടുള്ള ഈ ടേസ്റ്റി ആയിട്ടുള്ള വിഭവം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് അരിപ്പൊടി കൊണ്ടുള്ള പാലിയേക്കാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിപ്പോൾ ഒരു 4 പേർക്ക് കഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ഇരട്ടി എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇപ്പോൾ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി നമുക്ക് വറക്കാത്തതോ വറുത്തതോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഈ അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടി ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കുക. അധികം വെന്ത് പോകരുത് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ചൂട് പോകുന്നതിന് മുന്നേ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കുക. മാവ് ഇപ്പോൾ നല്ല ചൂടോടെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളത്തിൽ നനച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. ചൂട് കുറച്ച് കുറയുന്നത് വരെ കൈയൊന്ന് നനച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ മാവ് ഞാൻ നല്ല പോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് ഉരുട്ടി വെക്കണം. നമ്മൾ പിടിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ഷേപ്പല്ല, വേറൊരു ഷേപ്പിലാണുള്ളത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ ഉരുട്ടിയെടുക്കുന്ന മാവ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുക്കുന്ന പ്ലേറ്റിൽ കുറച്ച് അരിപ്പൊടി തൂവി കൊടുക്കുക. അപ്പോൾ പിന്നെ അത് ഒട്ടിപ്പിടിക്കില്ല. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഇതുപോലുള്ള ചെറിയ പീസ് എടുത്തിട്ട് കയ്യിലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലുള്ള ഷേപ്പിൽ കിട്ടും. ഇതുപോലെയാണ് നമ്മൾ ആ മാവെല്ലാം ഉരുട്ടിയെടുക്കേണ്ടത്. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും, എന്നാലും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ബുദ്ധിമുട്ടിയാലും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം കേട്ടോ ഇത്. ഇങ്ങനെ നമുക്ക് ആ മാവെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ആ മാവെല്ലാം ഞാനിവിടെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് കടല ഞാൻ വെള്ളത്തിൽ ഒരു 4 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം തൊലിയൊന്ന് കളഞ്ഞെടുക്കണം. അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ തൊലി ഇളകി വരും. അങ്ങനെ നമുക്ക് എല്ലാ കടലയുടെയും ഒന്ന് തൊലി ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ കടലയെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു 5 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇത്രയും മധുരം വേണ്ടാന്നുള്ളവർക്ക് 4 പീസ് എടുത്താലും മതി. എന്നിട്ട് അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് ഒന്ന് ഉരുക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് കടലയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ആ പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആ കടല ഇട്ട് കൊടുക്കുകയാണ്.
ഇനി അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ, കുക്കറിലിടേണ്ട കാര്യമൊന്നുമില്ല. വെള്ളമൊന്നും ഒരുപാട് കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മൾ ശർക്കരപ്പാനിയും കൂടെ വരുമ്പോൾ ലൂസായി പോവും. ഇത് കുറച്ച് കട്ടിയിലുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി നമുക്ക് കടലൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് അരിച്ചിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് കടലൊന്ന് തുറന്ന് നോക്കാം. കടല ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ ആ ഉരുട്ടി വെച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ച ഉരുളകൾ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ബാച്ച് ഇട്ട് കൊടുത്തിട്ട് അടുത്ത തിള വരുമ്പോൾ അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെ തിളക്കുമ്പോൾ വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ കട്ടയായി പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം ഞാനൊരു 5 മിനിറ്റ് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. മാവ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ശർക്കരപ്പാനി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ മാവിൽ ശർക്കരപ്പാനി നല്ലപോലെ ഒന്ന് യോജിച്ച് വരണം. ഇത് ചെറുതായിട്ട് കട്ടിയായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം അധികമായി പോവുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ തിക്കായിട്ട് വന്നോളും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇതും കൂടെ ചേർത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഉള്ളിയെല്ലാം ഇവിടെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇങ്ങനെ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ പാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബറാത്ത് സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.